ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈവനിങ് ടു നൈറ്റ് റൊട്ടീനാണ്. അതായത് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന പോട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് പോട്ടുകളൊക്കെ കാണിട്ടത് പ്ലാസ്റ്റിക്കാണ്. അതുപോലെ ചെറിയ രീതിയിലുള്ള ഇതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നിന് 23 രൂപയാണ് കേട്ടോ വരുന്നത്. ചെറുതാണ്. നമുക്ക് മണ്ണ് വെച്ചിട്ട് അങ്ങനെയും നടാം, പോട്ടിൽ പ്ലാന്റ്സ് നടാം, അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടും അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ മറ്റേതൊക്കെ വലുതാണ്. അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈസി പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടാണ് നമ്മളിത് ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തൊരു ചെടിയാണ്. ഇത് ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിങ്ങനെ ബുഷി പോലെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്, അധികം ഹൈറ്റ് വെക്കാത്ത. അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ ആ ഒരു ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അകത്തൊക്കെ വെക്കാൻ നല്ലതാണ്. അതുപോലെ ഞാൻ മണ്ണൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇനി നട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി, ഇപ്പോൾ എന്തിലാണെങ്കിലും അളന്നെടുക്കുകയാണെങ്കിൽ ഒരു ചട്ടി മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചട്ടി മണലിന് പകരം ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ചട്ടി നിറച്ചും കമ്പോസ്റ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേസ്റ്റ് ഉണ്ടല്ലോ, വേസ്റ്റ്, അതിന് പകരം ചാണകമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ പ്ലാന്റൊക്കെ ഇതൊക്കെ പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ആദ്യം വെച്ചിട്ടുള്ളതിന്. അപ്പോൾ അതിൽ കുറച്ച് മണ്ണ് കുറവായിരുന്നു കേട്ടോ. കുറച്ച് മണ്ണിൽ ആദ്യം വെച്ചിട്ട് പിന്നീട് മണ്ണിടാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിലൊക്കെ ആദ്യം മിക്സ് ചെയ്തത് എല്ലാത്തിലും കുറച്ച് മുകളിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ തൈകളൊക്കെ നട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ, ഇത് വാങ്ങിയതല്ല കേട്ടോ, ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ തൈ പിടിപ്പിച്ചതാണ്. അപ്പോൾ അത് 2 പോട്ടിലേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇനിയിപ്പോൾ മണ്ണും ഇത് മാത്രമാണെങ്കിലും ചകിരിച്ചോറും മാത്രമാണെങ്കിലും കുഴപ്പമില്ല. നട്ട് കഴിഞ്ഞിട്ട് പിന്നീട് കടലമാവ് പൊളിപ്പിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറീൻ്റെ ഒക്കെ വേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. വളത്തിന് അങ്ങനെ നമുക്ക് എന്താണോ അനുയോജ്യമായിട്ടുള്ളത്, നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതൊന്നും ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ചാണകം കിട്ടാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈസി പ്ലാന്റ് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് നിൽക്കും ഇൻഡോറിൽ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും നടന്നില്ല, കുറച്ച് നടന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡോറായിട്ട് വെക്കുന്ന എനിക്ക് മണി പ്ലാന്റ് അതൊക്കെ ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഒരുപാടായാൽ നമ്മളെ സമയം ഒരുപാട് വൈകും. പിന്നെ എനിക്ക് ചെറിയ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചതിന് ശേഷം ഞങ്ങൾ ഒന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാനും റഫീഖയും വാവയൊക്കെ കൂടെ ഒരു ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് സമയം കൂടെ ഉണ്ട് കേട്ടോ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മഗ്‌രിബ് ബാങ്കിന് കുറച്ച് തൊട്ട് മുമ്പാണ്, ഒരു 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇനി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഇതുപോലെ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്നൊരു ക്ലോത്ത് നന്നായിട്ട് നനച്ച് പിഴിഞ്ഞെടുത്തിട്ട് എല്ലാ ബോക്സുകളും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഏരിയകളും ഒന്ന് തുടച്ച് ബോക്സൊക്കെ ഒന്നുകൂടെ ഒന്ന് തുടച്ച് അങ്ങോട്ടേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ തീർന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഉണ്ടാവലുണ്ട് വെജിറ്റബിൾസും. അതുപോലെ തന്നെ ഫ്രീസറിലും എപ്പോഴും സാധനങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. കാരണം പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ റഫീഖാക്ക് പെട്ടെന്ന് പോയിട്ട് കൊണ്ടുവന്ന് തരാനുള്ള ആ ഒരു പറ്റുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എന്തായാലും ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് തീരുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങുക. ക്ലീനിങ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഓടിച്ച് തുടച്ച് പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, വേസ്റ്റായിട്ട് ഓരോന്ന് അവിടെ ഇവിടെ ഇരിക്കുക. അതുപോലെ തന്നെ കാണാനും കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇപ്പം ഞാൻ ഫ്രീസറിൻ്റെ ഭാഗമാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ ഫ്രിഡ്ജ് നിങ്ങൾക്കറിയാം, ഭയങ്കര വലിയ ഫ്രിഡ്ജൊന്നുമല്ല, ഡബിൾ ഡോറാണ്. പക്ഷെ പണ്ടത്തെ ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മളാ വാഷറിൻ്റെ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന്
ഇവിടെ കണ്ട നമ്മൾ ഇത്രയും വർഷമായിട്ട് എൻ്റെ ആ വാഷറിൻ്റെ ഉള്ളിലൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഈ കരിമ്പം വന്നിട്ട് കറുത്ത കളറൊക്കെ വരുമല്ലോ ചിലരുടെ വീട്ടിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തുടച്ചു കൊടുക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ ആ ഭാഗവും കൂടെ ഒന്ന് ചേർത്ത് തുടക്കണം കേട്ടോ നമ്മൾ, എന്നാൽ അത് വരില്ല. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ നെയ്യ് ഉണ്ടാക്കാനുള്ള പാൽപ്പാട കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് അങ്ങോട്ടേക്ക് തന്നെ എടുത്ത് വെക്കാം കേട്ടോ, ആ ഏരിയയും കൂടെ തുടച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇത് ഞാൻ പാൽപ്പാട ഉണ്ടാക്കുന്നത് റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരത് കണ്ടു നോക്കണേ. അത് ഇന്നലെ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഉണ്ടാക്കുന്നതല്ലേ വേണ്ടല്ലോ എന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ആർക്കായാലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമ്പോൾ അത് കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രീസറിൻ്റെ ഭാഗം സെറ്റായിട്ടുണ്ട്. ഇനി താഴെയും കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് റമദാൻ്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരു ക്ലീനിങ് ചലഞ്ച് ഒരു 5 ദിവസത്തെ ക്ലീനിങ് ചലഞ്ചായിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടോ, നിങ്ങളും പങ്കെടുക്കുന്നുണ്ടോ, എൻ്റെ കൂടെ ക്ലീനിങ് ചെയ്യാൻ നിങ്ങളും എന്താ പറയുക, നിങ്ങളും റെഡിയാണോ എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1-ാം തീയതി മുതൽ മാർച്ച് 1 മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മാർച്ച് 1 നിങ്ങൾക്ക് വീഡിയോ വരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് മാർച്ച് 1 വീഡിയോ കറക്റ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം കറക്റ്റായിട്ട് ആ 5 ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആഗ്രഹമുള്ളവർ എല്ലാവരും, ഇതുവരെ കമൻറ്റ് ചെയ്യാത്തവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനും എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളേ. അപ്പോൾ 1-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്താലും ശരിക്കും നമുക്ക് ബറാത്ത് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് 5 ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ തീരും. നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം തീർക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തതാ അവസാനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഓടിച്ച് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ, ബോക്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വൈറ്റ് ബോക്സ് ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യലുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ, ഒന്നുമില്ല കേട്ടോ, വെജിറ്റബിൾസ് ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു വഴുതനയുണ്ട്, കുറച്ച് പുതിനയിലയും കൂടെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. മിക്കവാറും ഇന്ന് റഫീക്ക ടൗണിൽ പോകുമ്പോൾ വെജിറ്റബിൾസ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് എടുത്തു വെക്കാൻ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. എല്ലാം ഒന്ന് കവറൊക്കെ ചെയ്ത് എടുത്തു വെക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പച്ചക്കറി എടുത്തു വെക്കാൻ തോന്നിയാൽ അവിടെ ഇങ്ങനെ വെച്ച് പിന്നെ സമയമാക്കും കേട്ടോ. അന്ന് രാവിലെ കൊണ്ടുവന്നാണെങ്കിൽ വൈകുന്നേരം ആക്കും. കാരണം ഫ്രിഡ്ജും ക്ലീൻ ചെയ്യാനുണ്ടല്ലോ. പിന്നെ അതിലേക്ക് അങ്ങ് വെച്ചാൽ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് പുറത്ത് വെക്കണ്ടേ. അപ്പോൾ അതിന് നിൽക്കലില്ല കേട്ടോ. അത് എന്നാണോ കൊണ്ടുവരുന്നത് അതിൻ്റെ തലേ ദിവസം ക്ലീൻ ചെയ്യലാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അപ്പോൾ റഫീഖാനോട് വെജിറ്റബിൾസ് തീർന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. റഫീഖ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ തീർന്നിട്ടുണ്ട്, കൊണ്ടുവരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മൊത്തം ഒന്ന് വൈപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലായാലും നമ്മൾ എല്ലാം വലിച്ചിട്ടിട്ട് നന്നാക്കുന്ന ആ ഒരു രീതിയിലേക്ക് പോവില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നീറ്റായിരിക്കും. ഇനിയിപ്പോൾ നമ്മളെ റമദാൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പണ്ടൊക്കെയാണ് എനിക്ക് ഫ്രിഡ്ജ് നന്നാക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജ് അവിടെ ബാക്കി ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ പിന്നെ അതില്ല. ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് മുതൽ നല്ല നീറ്റാണ് കേട്ടോ. എപ്പോഴും ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അതിലുള്ള സാധനങ്ങളെല്ലാം അങ്ങോട്ട് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയെല്ലാം കുറച്ചുണ്ട്, അതൊക്കെ ബോക്സെല്ലാം തുടച്ച് അങ്ങോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ സ്റ്റീലിൻ്റെ പാത്രത്തിലുള്ളത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാൽപ്പാടം എടുക്കുമ്പോൾ പറഞ്ഞിട്ടില്ലേ, പാല് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പാല് തിളപ്പിച്ച് കാച്ചിയതിന് ശേഷം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇനി അത് നാളെ എടുത്തിട്ടാണ്, ഞാൻ ഫ്രിഡ്ജിലല്ലേ ഇപ്പോൾ വെച്ചാൽ ഫ്രീസറിലല്ലല്ലോ. അപ്പോൾ നാളെ രാവിലെ എടുത്തിട്ട് നമുക്ക് നാളെ രാവിലെ ചായക്ക് പാലെടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ജ്യൂസ് അരിപ്പയിൽ അരിച്ചിട്ട്
പാട മാറ്റിയിട്ട് ഇപ്പോൾ ഫ്രീസറിൽ ബോക്സ് ഇല്ലേ അതിലേക്ക് പാട ഒഴിച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് പാല് നമ്മൾ ആവശ്യത്തിനായിട്ട് എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഡെയിലി അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം നമ്മളറിയാതെ തന്നെ അതൊരു പണിയായിട്ട് നമുക്ക് തോന്നിയില്ല. നമ്മളറിയാതെ തന്നെ നമുക്ക് പാല് വാങ്ങുമ്പോൾ നമുക്ക് നെയ് ഫ്രീ എന്ന് പറയുന്ന പോലെ അങ്ങനെ ആ കാര്യം അങ്ങ് നടക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഞാൻ മേലെ ബോക്സിൽ ക്യാരറ്റാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ക്യാരറ്റ് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചു എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വൈറ്റമിൻസ് പോവുകയും ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പോലെ തന്നെയാണ് വെള്ളത്തിലിട്ട് വെക്കുന്നതും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ വെച്ചാൽ വെള്ളം മാറ്റി ഒന്നും ചെയ്യണ്ട, അങ്ങനെ വെച്ചാൽ മതി. അത് ക്യാരറ്റ് നഗയ്ക്ക് വെള്ളം ഒഴിച്ചു വെക്കണം, എന്നിട്ട് അടച്ചു വെക്കണം. അത്രയേ ഉള്ളൂ. നീറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ, ഒന്നും കേടൊന്നും വരില്ല. ഇതാ നമ്മളെ സോസിൻ്റെ കുപ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പുറം ഭാഗം ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അല്ലേ എപ്പോഴും മൂടി തുറന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അതിൻ്റെ പുറത്തൊക്കെ ആയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറം ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഓതലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ട് ചെട്ടിനാട് ചിക്കൻ ഗ്രേവിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചിക്കൻ പീസുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് കുഴച്ചിടം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് നെയ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നെയ്പത്തിരി ഇത് ഒറോട്ടിപ്പൊടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഒറോട്ടിപ്പൊടി എന്ന് പറഞ്ഞാൽ ടയർ പത്തിരിക്ക് ഉണ്ടാക്കുന്ന പൊടിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളക്കുറുവ അരിയും അതുപോലെ തന്നെ പൊന്നി അരിയും അതുപോലെ തന്നെ പച്ചരിയും സമാസം എടുത്തിട്ട് കഴുകിയിട്ട് കുതിർക്കണ്ട, കഴുകി അപ്പം തന്നെ ഊറ്റിയെടുത്തിട്ട് തണലിൽ വെയിൽ കൊള്ളാതെ പുറത്ത് എവിടെയായാലും വെയിൽ കൊള്ളാതെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ. നനവുണ്ടാവരുത്, ഉണക്കിയെടുക്കണം. അങ്ങനെയാണ്. അങ്ങനെ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, മില്ലിൽ കൊടുത്തിട്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി 1/2 കിലോനാണ് എടുത്തത്, 2 കപ്പ്. 1/4 കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചേർത്തിട്ടുള്ളൂ, ബാക്കി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നെയ്പത്തിരിക്കൊക്കെ തേങ്ങ ചേർക്കുമല്ലോ, 1/2 കപ്പ് 2 പിടി തേങ്ങയും 1 ടീസ്പൂൺ വലിയ ജീരകവും 4-5 ചെറിയുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ കുഴവിൻ്റെ പാകത്തിനൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആ പച്ചരി ക്രഷ് ചെയ്തത് ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് പച്ചരി എന്തായാലും എടുത്തോ, കുഴപ്പമില്ല. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ടൈറ്റും ആകരുത്, ഒരുപാട് ലൂസും ആകരുത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് വേണ്ടി, ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള 2 കൈപ്പിടി നിറയെ മല്ലിയിലെടുത്തിട്ടുണ്ട്, 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ പൊട്ടുകടലുണ്ടല്ലോ നമ്മളെ ചട്നിക്കൊക്കെ എടുക്കുന്നത്, അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക, കുറച്ച് വെള്ളം കൂടെ കൂട്ടിയിട്ട് അരച്ചെടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചെട്ടിനാട് ചിക്കൻ ഗ്രേവി കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യ് കൂടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് മാത്രം എടുക്കാം, വെളിച്ചെണ്ണ മാത്രം എടുക്കാം, ഒരു കുഴപ്പമില്ല. അതിന് 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കുക കേട്ടോ. 1 മിനിറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നാൽ മതി, ഇത്രയും മതി. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുക്കുക. ഇനി 2 മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ടായിരുന്നു ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി നന്നായി സോഫ്റ്റ് ആയിട്ട് വരട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ആവാൻ വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു 1/2 മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിക്കോളും. സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ഇത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒരുപാട് ഓയിലും കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത്ര തന്നെ മതി. ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്, ചെറിയ തീയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഒരു ഭാഗം ആയി ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ
സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്രേവിയിലേക്ക് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ചേർത്തൊന്ന് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം 2 തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആയി വരണം കേട്ടോ. തക്കാളി കൂടെ ഒന്ന് നന്നായിട്ട് ഇതിലേക്ക് ചേർന്ന് വരണം. അപ്പോൾ അടച്ചു വെച്ച് കൊടുക്കുക. ഇത് ആ സമയം കൊണ്ട് നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്ത് മാറ്റുന്നുണ്ട്. അടുത്ത ട്രിപ്പ് കൂടെ ഇതേ എണ്ണയിൽ കേട്ടോ. ഇനി എണ്ണയൊന്നും ഒഴിക്കണ്ട, ഇതിലേക്ക് തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓവർ എണ്ണയും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഇതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ നമ്മൾ സവാളയും ടൊമാറ്റോയും എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കടലപ്പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് എന്തായാലും തിക്കായി വരും നമ്മളെ ഗ്രേവി. അപ്പോൾ അത്യാവശ്യം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ 2 ട്രിപ്പ് ഞാൻ ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആ ഒരു പച്ച ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അരച്ച് വെച്ച പേസ്റ്റ് ഇല്ലേ, അതിലേക്ക് പൊട്ടുകടലക്ക് പകരം കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ അത് ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഞാൻ 2 രീതിയിലും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടമായത് കാഷ്യൂനട്ട് ചേർത്തിട്ടാണ്. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ പേസ്റ്റ്, ഗ്രീൻ പേസ്റ്റ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ എന്തായാലും കുഴപ്പമില്ല, പക്ഷെ പൊട്ടുകടലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞല്ല, ഒരു വാവ് ടേസ്റ്റ് വരിക അത് ചേർത്ത് കൊടുത്താലാണ് കേട്ടോ. കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്താൽ 8-10 കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തോ. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുക്കട്ടോ. നമ്മൾ ആ ഗ്രീൻ ഗ്രേവിയൊക്കെ ഒഴിച്ചതിന് ശേഷം അതിനുശേഷം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കറി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ആ ഗ്രീൻ ഒരു മസാല ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. 5-10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചിക്കനൊന്നും ഉടഞ്ഞു പോകില്ല കേട്ടോ. നല്ല നമ്മളെ കറി സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്കിതാ നെയ്പ്പത്തിരിയും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നെയ്പ്പത്തിരിക്ക് ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഓരോന്നായിട്ട് ഓരോ ഉരുളകളായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് പരത്തുക കേട്ടോ. ഒരുപാട് കട്ടിയാവണ്ട, ഒരുപാട് തിന്നുമായി പോകണ്ട. അതാ ഈ ഒരു കട്ടിയിൽ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ഫ്ലെയിം കുറച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് നെയ്പ്പത്തിരി ചുട്ടെടുക്കാൻ. അപ്പോഴാണ് നല്ല പൊങ്ങി എണ്ണ കുടിക്കാതെ നല്ല സെറ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോ നെയ്പ്പത്തിരിയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നെയ്പ്പത്തിരി നല്ല പൊങ്ങി നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് പൊടി ഇതുപോലെ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് നമുക്ക് റോട്ടീൻ്റെ പൊടിയും ടയറുവത്തിൻ്റെ പൊടിയൊക്കെ ആമീസിൻ്റെ പൊടിയൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാനെല്ലാം നെയ്പ്പത്തിരി ചുട്ടെടുത്ത് അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ ഞാൻ റഫീക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിലേക്ക് സാധനങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇതുപോലെ പഴയ തക്കാളി ഞാൻ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, പുതിയത് താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തക്കാളി വെക്കുമ്പോൾ കമഴ്ത്തിയതിൻ്റെ ഞെട്ട് ഭാഗം കമഴ്ത്തി വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതാ പച്ചമുളകിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ എടുത്തു വെക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡെല്ലാം കഴിച്ച് കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒരുപാട് അല്ലെങ്കിലേ ലെങ്തിയാണ്, അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും കാര്യങ്ങളൊന്നും കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ കമൻറ്റുകൾ റിപ്ലൈ തരാൻ വൈകിയാലും എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ അത്രയൊക്കെയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും താങ്ക്സ് ഫോർ വാച്ചിങ്.